ആലുവാപ്പുഴയുടെ തീരത്ത് നമുക്കിങ്ങനെ ഒത്തുകൂടാനും അതിനുശേഷം നീന്തൽ പഠിക്കാനും അവസരം തന്ന ജഗദീശനോട് നമുക്ക് പ്രാർത്ഥിച്ചു തുടങ്ങാം. പ്രാർത്ഥനയുടെ സമയത്ത് മിണ്ടരുത് കേട്ടോ, വെള്ളത്തിൽ മുങ്ങി പോവാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് പ്രാർത്ഥന. അതാണ് മനസ്സിൽ കാണേണ്ടത്. ആരും നമ്മളിവിടെ പഠിക്കാൻ വന്നതിനാണ് ഉദ്ദേശിക്കുന്നത്, വെച്ചെഴുതാനുള്ളത്. അപ്പൊ അത്രയും പേർക്ക് പഠിക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കാനുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വണ്ടിയുടെ സ്പീഡ് കുറച്ചോ, എല്ലാവരും കുറച്ചോ? ആ വണ്ടിയുടെ സ്പീഡ് 25 കിലോമീറ്റർ സ്പീഡ് മതി. ഇങ്ങോട്ട് വരുമ്പോ ആളുകൾ പരാതി പറഞ്ഞാണ്, പുതിയ ആളുകളോട് വേണ്ടിയിട്ടാണ് പറയുന്നത്. പരാതി വന്നിട്ടുണ്ട് പറന്നു വരണമെന്ന്. അവരുടെ കുട്ടികൾക്ക് നടക്കാൻ പറ്റുന്നില്ല, ലേഡീസിന് നടക്കാൻ പറ്റുന്നില്ല, പറന്നു വരണം. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പുതിയ ആൾക്കാർ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ, ഈ റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ 25 കിലോമീറ്റർ സ്പീഡിൽ വരുക. പിന്നെ നമ്മള് ഇത്രയും ആളുകൾ കൂടുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഒരു ആർക്കെങ്കിലും പെട്ടെന്നൊന്ന് കക്കൂസിലൊക്കെ ഒന്ന് പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും നമ്മൾ? ഒരു ജൈവ കക്കൂസ് നമുക്ക് ഇവിടെ പ്ലാൻ ചെയ്യാൻ പറ്റുമോ? ഈ പ്ലെയിനിലും മെട്രോയിലും ഉള്ള ടൈപ്പ് ഇവിടെ പ്ലാൻ ചെയ്യാൻ പറ്റുമോ? മുകളിലേക്കുള്ളത് നിസ്സാരമുള്ളൂ, താഴേക്കുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മുകളിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് അതുപോലത്തെ ഒരു സംവിധാനം ഏർപ്പെടുത്തിയാൽ മതി. ലേഡീസിന്റെ ഡ്രസ്സിംഗ് റൂം ടൈപ്പേ. ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടോ? ഇപ്പൊ തന്നെ പറയണമെന്നില്ല, ആലോചിച്ചിട്ട് പിന്നെ പറഞ്ഞാലും മതി. അപ്പൊ അത് അത്യാവശ്യമല്ലേ? ആർക്കെങ്കിലും ഒരാൾക്കൊന്ന് പോണെങ്കിൽ, ഒന്ന് മൂത്രമൊഴിക്കോ, എന്തെങ്കിലും ഒരു സൗകര്യത്തിന് ഒന്ന് പോണെങ്കിൽ. മൂത്രമൊഴിക്കലൊക്കെ ഇപ്പൊ നടന്നുകൊണ്ട്, എന്നാലും അതല്ല, പെട്ടെന്ന് ആർക്കെങ്കിലും പോണെങ്കിൽ അവിടെയാണെങ്കിൽ നമുക്ക് നല്ല സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു. മൂന്നാലല്ല, പല സ്ഥലത്ത് ഉണ്ടായിരുന്നു. മണപ്പുറത്തെ ഇവിടെ അതിനുള്ള സൗകര്യമില്ലല്ലോ, നമുക്കൊന്ന് പെട്ടെന്ന് പോണെങ്കിൽ. അപ്പൊ ആലോചിച്ചിട്ട് പറയണം. ചിരിക്കാൻ പറഞ്ഞാലടാ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്, പ്രാഥമിക കാര്യങ്ങളെന്ന് പറയുന്നത്. അവന് ചിരിയാണ്. ഇന്നലെ ഇവിടെ പഠിക്കണവരാരെങ്കിലും നമ്മുടെ പഠിക്കണ സമയം കഴിഞ്ഞിട്ട് വന്നായിരുന്നോ? ഹലോ, ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈ വെക്കാമോ ഈ കൂട്ടുകാരുണ്ടെങ്കിൽ. നമ്മുടെ സമയം കഴിഞ്ഞിട്ട് ആരെങ്കിലും ഇവിടെ നോക്കാനോ എന്തെങ്കിലും വന്നായിരുന്നോ? ഉണ്ടാവോ? വന്നിട്ടില്ല. അപ്പൊ 3 പേര് വന്നോന്ന് ഞാൻ അറിഞ്ഞായിരുന്നു, ഇന്നലെ തന്നെ ഞാൻ അറിഞ്ഞായിരുന്നു. അപ്പൊ അവരെ 3 പേരെ ഒഴിവാക്കാണ്, നമ്മളെ പഠിപ്പിക്കണേന്ന് ഒഴിവാക്കാണ്. അപ്പൊ ആരാന്ന് കണ്ടെത്തിയിട്ട് ഒഴിവാക്കണ കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കും, അതിനകത്തൊരു എക്സ്ക്യൂസും ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഈ പഠിപ്പിക്കുന്ന സമയത്തിന് ഒഴികെ ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ലേഡീസിന്റെ കടവ് അവിടെ വന്ന് ലേഡീസ് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ പുറകെ ജെന്റ്സ് വന്നിറങ്ങും. അപ്പൊ ഇത്രയും പേരെ പഠിപ്പിക്കാന്നുള്ള ഒരു സ്വപ്നം എന്റെ തരും. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലാത്ത സമയങ്ങളിൽ ഇവിടെയൊക്കെ എഴുതിയും പറ്റുന്നുണ്ട്, അല്ലാത്ത സമയങ്ങളിൽ ആര് വന്ന് ഇറങ്ങിയാലും അവരെ ഒഴിവാക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പഠിപ്പിക്കുന്നതെന്ന് ഒഴിവാക്കും, അത് ആര് വന്ന് പറഞ്ഞാലും നമ്മൾ പഠിപ്പിക്കില്ല. ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ, ആർക്കെങ്കിലും അറിയാവോ? ഇവിടെ വൈകുന്നേരം ഒക്കെ നോക്കാനാളുണ്ട്, ഉച്ചയ്ക്ക് നോക്കാനുണ്ട്, വൈകുന്നേരം നോക്കാനുണ്ട് ആളുണ്ട്. ഇവിടെ എഴുതാൻ തുടങ്ങാം. ഇവിടെയൊക്കെ കറക്റ്റ് തീർന്നോ? കഴിഞ്ഞോ? എഴുതി കഴിഞ്ഞോ? അതാത് ഗ്രൂപ്പ് ലീഡർമാരെ എനിക്ക് മെസ്സേജ് ഇടണം, ഇന്നലെ ഇട്ട പോലെ മെസ്സേജ് ഇടണം. അതാത് തളങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് പരിഹരിക്കാൻ പറ്റിയതാണോ? നഖം ആരെങ്കിലും വളർത്തിക്കൊണ്ടുണ്ടോ? നഖം വളർത്തിക്കൊണ്ടുണ്ടെങ്കിൽ നഖം വെട്ടിയിട്ട് 10-20 ദിവസം നഖം വെട്ടിയിട്ട് മാത്രമാണ് ഇവിടെ ഇറങ്ങാൻ പറ്റുള്ളൂ. അത് ഒരാളുടെ കണ്ണിന്റെ ഭാഗത്ത് മാന്തം കൊണ്ടുപോകും, അതാണ് പറയാൻ കാരണം ഒരാളുടെ. എന്നിട്ട് അദ്ദേഹം 3 ദിവസം ലീവ് എടുത്തിരുന്നു. അപ്പൊ ഇങ്ങനെ നീന്തി പോകുമ്പോ ആരാണെങ്കിലും മരണോപരാധം നീന്തുമ്പോ ഇങ്ങനെ വലിക്കുമ്പോ കണ്ണിൽ കൊള്ളും ചിലപ്പോ. ഈ ട്യൂബ് എന്തിനാ സുഹൃത്തെ? എന്ത് കാര്യത്തിനാ? വേറെ കിട്ടിയില്ലെന്ന് വിചാരിച്ച് ഉപയോഗിക്കാൻ പറ്റാത്ത ഇതെന്തിനുള്ളതെന്നറിയോ? കാണിച്ച് നോട്ടെ. അല്ല, ഇത് എന്തിനുള്ളതെന്നറിയോ? ഈ ട്യൂബ് നമ്മളിവിടെ ചോദിക്കുന്നത് സുരക്ഷ ഒരുക്കാൻ വേണ്ടിട്ടാ. ഒരാള് മുങ്ങി പോയി കഴിഞ്ഞാൽ ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ പറ്റൂല. ഇത് പുഴയാണ്. ഇവിടെയൊക്കെ 40 അടി ഉള്ളതുകൊണ്ട് ഇവിടെ താഴെ. അപ്പൊ നമ്മള് തരുമ്പോ അത് എന്തിനാന്ന് കൂടെ ആലോചിച്ചിട്ട് വേണം തരാം. ഓട്ടോയുടെ ട്യൂബ് കുഴപ്പമില്ല, പിന്നെ കാറിന്റെ. നമ്മള് ഇപ്പൊ എന്താ നമ്മള് പറഞ്ഞു തന്നെ? ആ ബുക്ക് വാങ്ങിക്കാത്ത അവൻ ചോദിച്ചു, ബുക്ക് വാങ്ങിക്കാത്ത എന്താ? അപ്പൊ എല്ലാം കറക്റ്റായോ? ഈ ഭാഗം ഏതാ? എൽ കെ ജി
എൽ കെ ജി സൂപ്പർമാൻ വന്നാ. ഈ ഭാഗം ഏതാ? എൽ പി ആ അവിടുത്തെ ലിഖിതപ്പെട്ട അത് കുട്ടികളുടെ ഭാഗമാണ്. ഈ പത്തുള്ള അത് കുഴപ്പമില്ല. അച്ഛനും ഒട്ടി എന്താ വരെ കുട്ടികളുടെ നാളെ തുടങ്ങിയാൽ നമ്മൾ കറക്റ്റ് ആക്കുള്ളൂ കേട്ടോ. കുട്ടികളുടെ പേരൻസ് നിന്നിട്ട് കറക്റ്റ് ചെയ്യണം കേട്ടോ. പേരൻസിനോട് ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്. ഇവിടുത്തെ ഈ നാല് വിഭാഗത്തിലെ കുട്ടികളുടെ പേരൻസിനോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഒരു അവിടെ തിരിച്ചിട്ടില്ലേ എൽ കെ ജി യു കെ ജി തിരിച്ചിട്ടില്ലേ അറിയാമോ? ഇവരുടെ കൂടെയുള്ള പേരൻസ് ഒന്ന് കൈവയ്ക്കേ. ആ അപ്പൊ അവിടെ മൂന്ന് പേരെ ഇറങ്ങി നിന്നാലാണ് കുട്ടികളെ ഇറക്കുള്ളൂ കേട്ടോ. എന്താച്ചാ ഒരാള് അപ്പുറത്ത്, ഒരാള് നടുക്ക്, ഒരാള് ഈ സൈഡില്. എന്താച്ചാ ചെറിയ കുട്ടികളൊക്കെ ഒരുപാടുണ്ട്. എപ്പോ വേണേലും മുങ്ങി പോവാം. മുങ്ങി പോണേനു മുമ്പ് തന്നെ പിടിക്കണം. നമ്മള് എല്ലാവരും കൂട്ടായ ഒരു സഹകരണത്തിൽ നിന്നാലാണ് നീന്തൽ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. ഇത്രയും പേരെ പഠിപ്പിച്ച് ഇത്രയും പേര് ഇന്ന് വളരെ കുറവ് ആളുകൾ അല്ലെ. അപ്പൊ എല്ലാവരും നീന്തൽ പഠിപ്പിക്കാനുള്ളതാണ്. ഒരു കൊച്ചു പോലും ഇങ്ങനെ മുങ്ങി പോരുത്. മുങ്ങി പോണേനു മുമ്പ് തന്നെ നമ്മള് പിടിക്കണം. മൂന്ന് പേര് നിന്നാലാണ് എന്നിട്ട് അടുത്ത ഒരാൾക്ക് മാറുമ്പോഴത്തേക്ക് അടുത്ത ആൾ ഇറങ്ങി നിൽക്കണം. ലേഡീസ് അടക്കം ഇറങ്ങി നിൽക്കണേന് കുഴപ്പമില്ല. ഇത്രയും വെള്ളമുള്ളൂ അവിടെ, ഇത്രയും വെള്ളം അരയ്ക്ക് താഴെ വെള്ളമുള്ളൂ. അപ്പൊ ഒന്ന് നിൽക്കണം. എന്താ വെച്ചാൽ ഇങ്ങോട്ട് വന്നപ്പോ തന്നെ, ഇവിടെ ഞാൻ ജനുവരിയിൽ വന്നാണ്, അവരെ ആ കൈയില്ലാത്ത വെച്ച് പിന്നെ കാല് അറ്റുപോയ ഷാൻ പിന്നെ പ്രായമുള്ള ആളുകൾ അവരെ നീന്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജനുവരിയിൽ ഇവിടെ വന്നാണ്. ജനുവരിയിൽ വന്നപ്പോ തന്നെ ഇവിടെ നീന്തൽ നടത്തിക്കില്ലാന്ന് ലേഡീസ് പറഞ്ഞു. അവിടെ ലേഡീസിന്റെ കുളിക്കടവുണ്ടല്ലോ, അവിടെയുള്ള ഒത്തിരി പേരെ അവിടെ കുളിക്കണ്ട്, 18 പേരെ കണ്ട് കുളിക്കണ്ട്. അവര് സംഘടിതമായിട്ട് പറഞ്ഞു. പിന്നെ നമ്മള് അവർക്കുള്ള അവരെ തടസ്സപ്പെടുത്താതെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. അപ്പൊ അവര് പറഞ്ഞു, നിങ്ങൾ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയും നീന്തൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അങ്ങനെ പെരുമാറും. അതായത് ഉച്ചയ്ക്ക് വന്നിറങ്ങും വൈകുന്നേരം. ഞങ്ങളിപ്പോ രാവിലെ ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ വൈകുന്നേരം ആയിരിക്കും തന്നെ. അന്നേരം ആയിരിക്കും നിങ്ങളുടെ ആൾക്കാരെ അവിടെ കുളിക്കുന്നത്. അപ്പൊ ഞാൻ അവർക്ക് എഴുതി കൊടുത്തേക്കാണ് അങ്ങനെ വരൂല. നമ്മള് 9:30 ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ആരും ഇവിടെ വന്ന് ഇറങ്ങൂല എന്ന് പ്രത്യേകം ഞാൻ പറഞ്ഞേക്കണേയാണ്. അതിൽ വ്യത്യാസം വരുത്തൂല, ഞാനിവിടെ നീന്തൽ പഠിപ്പിക്കൂല. അങ്ങനെയുള്ളവരെ നമ്മൾ ചീട്ട് കയറും. ഇവിടെ വെച്ച് വിളിച്ചു നിർത്തിയിട്ട് ചീട്ട്, അവരുടെ ചീട്ട് മീൻസ് അവരുടെ ഫോം കീറിക്കളയും ഞാൻ. അത്രയും ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. എന്ന് വെച്ചാൽ നമ്മൾ 12 വർഷം അവിടെ നടത്തിയതാണ്. ഇതുപോലെ ഒരുപാട് ഒരുപാട് ആളുകളെ പഠിപ്പിച്ചതാണ്. ഒരു സുപ്രഭാതത്തിൽ അവിടെ സാധനങ്ങൾ ഇറക്കാൻ ചെന്ന് പഠിപ്പിക്കാൻ ചെന്നപ്പോൾ അവിടെ പറ്റൂല എന്ന് പറഞ്ഞു. പല വിഷയങ്ങളുണ്ടായിരുന്നു. ആ വിഷയങ്ങളെല്ലാം മുൻകൂട്ടി കണ്ട് നമ്മൾ അതിനെ തരണം ചെയ്ത് വെക്കുന്നതാണ് ഇത്. അപ്പൊ നിങ്ങളെല്ലാവരും കൂട്ടായ സഹകരണം, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ ഭാഗത്ത് ആരെങ്കിലും ഉണ്ടല്ലോ, എല്ലാം ഉത്തരവാദിത്തം വേണം. നഖം വളർത്തിയിട്ടുണ്ടോന്ന് നോക്കണം. ഞാൻ താങ്കളോട് ചോദിക്കുള്ളൂ, താങ്കളില്ലേ രണ്ടാമത്തെ ആള്, നഖം വളർത്തിയണ്ണി? ആ ഇന്നലത്തെ കുട്ടിയെ നഖം വെട്ടിയാ? നഖം വെട്ടിയില്ലാന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല, നീന്തലിന് വരരുത്. ആ ഇന്ന് വരണ്ട, അവള് ഇന്ന് സുഖമായിട്ടിരുന്ന് നഖം വെട്ടിട്ടെ. ഈ ഭാഗത്തെ ആളുകൾ ശ്രദ്ധിക്കണം. ഏ ഹലോ, ഒരാള് കയറി പോകുന്ന ഗ്രൂപ്പ് ലീഡർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരോ ലീഡർ ആരാ? ആ ലീഡറുടെ സമ്മത പ്രകാരം വേണം, അറിഞ്ഞിട്ട് വേണം കയറിപ്പോയാൻ. ഒരാള് പോലും മിസ്സാവരുത്. വെള്ളത്തിന്റെ അടിയിൽ ആള് കിടന്നാൽ നമ്മൾ അറിയില്ല. ഇതിനു മുമ്പ് സംഭവം ഉണ്ടായിട്ടുണ്ട്, അതിന്റെ പേരിലാണ് തപ്പി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുപോലെ നമ്മൾ വളരെ ഈ വെള്ളത്തിലെ കളിയാണ്, ഇത് പുഴയാണ്, സ്വിമ്മിംഗ് പൂളാണെങ്കിൽ നമുക്ക് ഇങ്ങനെ നോക്കാം കാണാം, പക്ഷെ ഇത് കാണാൻ പറ്റില്ല. ഇത് വളരെ കൃത്യതയോടുകൂടി ഒരു സെക്കൻഡ് പോലും ശ്രദ്ധിക്കാതിരിക്കരുത്. പിന്നെ പേരൻസ് വളരെ ശ്രദ്ധിക്കണം. മുകളിൽ കിടന്ന പേരൻസ് വേറെ ഒന്നും ശ്രദ്ധിക്കരുത്. ആളുകൾ വന്ന് കഥയൊക്കെ പറഞ്ഞ് പുറയിൽ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളത് നോക്കരുത്. നമ്മൾ നമ്മുടെ പിള്ളേരെ നോക്കുക, അതുപോലെ തന്നെ മറ്റുള്ള പിള്ളേരെ മുഴുവൻ നോക്കുക. വർത്തമാനം പറഞ്ഞു നിൽക്കാൻ ഇടവരരുത്. മൊബൈൽ എടുത്ത് പ്രവർത്തിപ്പിക്കാൻ ഇടവരരുത്. പിള്ളേരെ നോക്കുക. വെറുതെ നോക്കിയാൽ പോരാ, നമുക്ക് മുകളിൽ നോക്കുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്യാൻ പറ്റണമെന്ന് പറഞ്ഞാൽ ഒരു ട്യൂബെങ്കിലും ഇട്ട് കൊടുക്കുക. അപ്പൊ പല സ്ഥലങ്ങളിൽ ഇവിടുന്ന് തുടങ്ങി അങ്ങേറ്റം വരെ പല സ്ഥലങ്ങളിൽ ഒരു 10 അടി ഗ്യാപ്പിൽ ട്യൂബ് വയ്ക്കുക. എന്നിട്ട് എന്തെങ്കിലും ഒരാൾക്ക് നീന്താൻ പറ്റിയില്ലെങ്കിൽ ഉണ്ടല്ലോ, വേഗം ട്യൂബ് ഇട്ട് കൊടുക്കുക. വേറെ ഒന്നും ചെയ്യാനില്ല. ഈ ഭാഗത്തേക്ക് വന്നവരൊക്കെ ട്യൂബ് പിടിക്കാൻ പഠിപ്പിച്ചവരാണ് ഇങ്ങോട്ട് പറഞ്ഞത്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താ വെച്ചാൽ അവിടെ ഒരാൾ മുങ്ങി, ഒരു കഴിഞ്ഞ ആഴ്ച മുങ്ങി. ആരെങ്കിലും കണ്ടവരുണ്ടായിരുന്നോ? ഒരാൾ മുങ്ങിപ്പോയി. ഒരു ആ ഡബിൾ ട്യൂബ് ഒന്ന് ഇടാൻ പറഞ്ഞിട്ട് അതിന് താമസം വന്നു. ട്യൂബ് ഇവിടെ കിടപ്പുണ്ട്, അവിടെ കിടപ്പുണ്ട്. ഞാനത് എടുക്കാൻ പോയി കഴിഞ്ഞാൽ അയാൾ മുങ്ങി മരിക്കും. മുങ്ങി മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിലേക്ക് പോയി കഴിഞ്ഞാൽ, നിലയില്ലാത്ത വെള്ളത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഒറ്റ വലി വലിച്ചു കഴിഞ്ഞിട്ടില്ല, ശ്വാസകോശത്തിലേക്ക് വെള്ളം പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആമാശയത്തിലെ വെള്ളം ഇങ്ങനെ കമത്തി കടത്തിയൊക്കെ കുറേശ്ശെ കളയാൻ നോക്കാം, പക്ഷെ പേടിച്ചിട്ട് ഒറ്റ വലിയില്ലേ, രണ്ടും കൂടി ഒരു വലി വലിച്ചു കഴിഞ്ഞാൽ ആമാശയം എന്നറിയും, ശ്വാസകോശം എന്നറിയും, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല. ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അവള് എന്റെ അർത്ഥം തന്നെ. ആ മരിച്ചു. ആ ഇവനറിയാം. അപ്പൊ അത് മരിച്ചു. ഒറ്റ വലി കൊണ്ട് മരിച്ചു. അതാണ് ഈ നീന്തലിന്റെ നിയമം. അപ്പൊ അതിനു മുമ്പ് നമ്മൾ ട്യൂബ് കൊടുക്കണം. അതിനു മുമ്പ് നമ്മള് പേരൻസ് ഇവിടെ നിൽക്കണവര് തയ്യാറായി നിൽക്കണം അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ട്യൂബ് എവിടെയെങ്കിലും എടുക്കാൻ മാത്രം, ഇതുപോലത്തെ ട്യൂബ് ഉണ്ടെങ്കിൽ ആള് മരിച്ചോ മുങ്ങി മരിച്ചോ. അപ്പൊ ട്യൂബ് കൃത്യമായിട്ട് വന്നില്ലെങ്കിൽ ചെന്നില്ലെങ്കിൽ പിടിക്കാൻ പോണവരും മരിച്ചോ. അവര് കയറി ഇങ്ങനെ തിരിഞ്ഞ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവര് മരണോപ്രാണത്തിലാണ് പിടിക്കുന്നത്. പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങനെ വിരലിറങ്ങും ആ ഒരു രീതിയിൽ. അപ്പൊ വിടിക്കാൻ പറ്റില്ല. കഴുത്ത് പിടിച്ചു കഴിഞ്ഞാൽ കഴുത്ത് വെള്ളത്തിൽ മുങ്ങിയല്ല നമ്മൾ മരിക്കുന്നത്, കഴുത്തേലും ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കഴുത്ത് ബ്ലോക്കായി മരിച്ചു. എനിക്ക് അനുഭവം ഉണ്ടായിട്ടുള്ള അതാ ഞാൻ പറയാൻ കാരണം. നമ്മള് വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളെ പിടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ തലയല്ലേ ഏറ്റവും മുകളിൽ നിൽക്കുന്നത്, അവര് കിട്ടണ ഭാഗം കൊണ്ട് പിടിക്കും. ഇങ്ങനെ പിടിച്ച് ബ്ലോക്കായി കഴിഞ്ഞിട്ടില്ല, ബ്ലോക്കായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവനില്ല. എന്നുവെച്ചാ ഞെക്കി കൊല്ലും അപ്പൊ തന്നെ. അത്ര മരണോപ്രാളത്തിലാണ് അവര് പിടിക്കുന്നത്. അപ്പൊ എന്നെ പിടിച്ചിട്ടുള്ളതാണ് അതാ ഞാൻ പറയാൻ കാരണം. ഞാൻ എന്നിട്ട് ഇത് മുൻകൂട്ടി കണ്ട് ബലം പ്രയോഗിച്ച് ട്യൂബേലാക്കി ആക്കി കൊടുത്താൽ കൈ, അല്ലെങ്കിൽ നമ്മുടെ കഴുത്തെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വിടൂല. വിടൂല എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ തന്നുല്ലേ, തന്നു വെള്ളം കുടിച്ചല്ല മരിക്കണേ, ഈ കഴുത്തെ പിടിച്ചു നോക്കിയുള്ള ഇത് കൊണ്ടാണ് മരിക്കുന്നത്. അപ്പൊ അത്രയും പ്രധാനമാണ് ഈ മീറ്റിംഗ്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ മീറ്റിംഗിൽ പങ്കെടുക്കാതെ ആരും എനിക്ക് നീന്തൽ പഠിപ്പിക്കാൻ താല്പര്യമില്ല. എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യുന്നത് ഈ മീറ്റിംഗിൽ വെച്ചിട്ടാണ്. അപ്പൊ ഈ മീറ്റിംഗിൽ പങ്കെടുപ്പിക്കുക, നിങ്ങളുടെ ആരെങ്കിലും നീന്തൽ പഠിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഈ മീറ്റിംഗിൽ പങ്കെടുപ്പിക്കുക. അതായത് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കണതിൽ പകുതി പേര് പോലും ഇവിടെയില്ല, അതാണ് പറയാൻ കാരണം. അപ്പൊ ഇവിടെ ഇവിടെ അല്ലാത്ത സമയത്ത് വന്ന് ഇറങ്ങിയ 3 പേര് സ്വയം ഒഴിവായിരിക്കാം. എനിക്ക് പഠിപ്പിക്കാൻ താല്പര്യമില്ല ഉള്ള കാര്യം ഞാൻ പറയുകയാണ്. അത് എനിക്ക് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. ഞാൻ വന്ന ദിവസം തുടങ്ങി പറയുന്നതാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഫോമിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഫോമിൽ രണ്ടാമത് എഴുതി വെച്ചിട്ടുണ്ട്, അതാണ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് അത്ര പ്രാധാന്യമുണ്ട്. ഒരു പെണ്ണ് പോയി കഴിഞ്ഞാൽ എന്റെ കൂടെ ഒരു ആണ് പോവും, അത് ലോക നിയമമുള്ളതാണ്. അപ്പൊ ഒരു പെണ്ണ് അവിടെ പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ പെണ്ണിന്റെ കൂടെ ആണ് പോവും. അപ്പൊ ആണുങ്ങളുടെ അപ്പോഴായിരിക്കും അവര് കുളിക്കാൻ വന്നത്. അപ്പൊ നമ്മൾ അവര് ശല്യപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. എന്തിനാ എന്റെ കൂടെ പഠിപ്പിക്കാൻ വന്നേക്കുന്ന ആളുകൾ വൈകുന്നേരം വന്നാൽ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വന്ന് ഇറങ്ങേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഇത്രയും നേരം ഞാൻ ഗൗരവമായിട്ട് പറഞ്ഞ വളരെ സീരിയസ് ഉള്ള കാര്യമായത് കൊണ്ടാണ് ഇനി ഞാൻ ചിരിക്കും. എല്ലാവരും അത് ചിരിച്ചേ, താങ്കളെന്താ ചിരിക്കാത്ത? അപ്പൊ ഗൗരവമുള്ള കാര്യം പറയുമ്പോ നമ്മള് മുഖം അങ്ങനെ കുറിപ്പിച്ചു പിടിക്കും. ചിരിയുള്ള കാര്യം പറയുമ്പോ ചിരിക്കും. അപ്പൊ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ ഇപ്പൊ പറഞ്ഞതെല്ലാം. അത് കൃത്യമായിട്ട് അനുശാസിക്കാം. ഇവിടെ എല്ലാം ക്ലിയറാണോ? എല്ലാം ക്ലിയറാണോ? അവിടുത്തെ ക്ലിയറാണോ? വൈകി വന്നവര് പേരെഴുതാണ്ടി എഴുതിയിട്ട് മാത്രം പോകുക. അവിടെ ചെക്ക് ചെയ്ത് അടുത്ത ഇത് ട്രെയിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. 2-3 ദിവസത്തിനുള്ളിൽ പേര് നോക്കിയിട്ടാണ് അവിടെ ഇറക്കുള്ളൂ. പേര് ഇവിടെ വായിച്ചു നോക്കിയിട്ട് ഇറക്കുള്ളൂ. ലീഡർമാര് നഖം പ്രത്യേകം ശ്രദ്ധിക്കുക. എനിക്ക് കുഴപ്പമുണ്ടായിട്ടല്ല, ആളുകൾ പരാതി പറഞ്ഞു. പരാതി വന്നാൽ മാത്രമാണ് നമ്മൾ പരിഹരിക്കാൻ നിൽക്കുള്ളൂ. അപ്പൊ നഖം വെട്ടിയിട്ട് വരിക. ഒരു മാസത്തെ കയ്യല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് നഖം വളർത്താലോ. അവിടെ എല്ലാം ഓക്കെയാണോ? അവിടെ കഴിഞ്ഞു. മറ്റേ ഇതെന്തേടാ തൂക്കാത്ത എന്തേടാ? ദിവസങ്ങളുടെ തൂക്കാത്ത എന്തേടാ? പുതിയ ആൾക്കാർക്ക് വായിക്കാൻ ഫ്ലക്സ് തൂക്കില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഫ്ലക്സ് തൂക്കിയിട്ടില്ലല്ലോ. ഏറ്റവും പ്രധാനപ്പെട്ട തൂക്കിയിട്ടില്ലല്ലോ. എത്ര ദിവസം കൊണ്ട് പഠിക്കാൻ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് എഴുതിയിട്ടുണ്ടാവും. അത് തൂക്കിയിട്ടില്ല. അവിടെ ഫ്ലക്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും പോയിട്ട് അവിടെ അത് വായിച്ചൊന്ന് പഠിച്ചിട്ട് പോവാ. പിന്നെ മറ്റത് എല്ലാവർക്കും അറിയാലോ, ഏറ്റവും അപ്പുറത്തുള്ള അറിയാലോ അല്ലേ? മറ്റത് ഏറ്റവും അപ്പുറത്തുള്ള മാത്രം നിങ്ങളൊന്ന് വായിച്ചിട്ട് വന്നാൽ മതി. ബാക്കി അവിടെയുണ്ട്, ഫ്ലക്സ് അവിടെയുണ്ട്. ഇത് രണ്ടും നോക്കണ്ട. എന്ന് വെച്ചാ അല്ല, അത് കഴിഞ്ഞ വർഷത്തെ കുറച്ച് പിള്ളേരുണ്ടോ? അപ്പൊ അതാത് സ്ഥലങ്ങളില് കഴിഞ്ഞ വർഷത്തെ പിള്ളേർ വന്നേ ഇവിടെ വന്നേ. കഴിഞ്ഞ വർഷത്തെ ആ ഫ്ലക്സ് ഒന്ന് പിടിച്ചാ മതി, ഇവിടെ ഒന്ന് പിടിച്ചാ മതി. ഹലോ സുഹൃത്തെ, ഇവിടെ ഒന്ന് പിടിച്ചാ മതി. ഇന്ന് കട്ടണ്ട, ഇവിടെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇവിടെ കാണിച്ചു കൊടുക്കട്ടെ. പുതിയ അല്ല, പുറയിൽ കാണിക്കെ. പുതിയ നമ്മുടെ റൂട്ട് മാപ്പ് എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. ഇതിനകത്ത് നോക്കിയിട്ടാണ് ഓരോ ദിവസവും ഞാൻ ഇതിനകത്ത് നോക്കിയിട്ടാണ് നീന്തൽ പഠിപ്പിക്കുന്നത്. എത്ര ദിവസം വേണമെന്ന് അതാത് ദിവസം തീരുമാനം എടുക്കാണ്. അതായത് ഇതാണ്, ഇത് പ്രീ കെ ജി എന്നാണ് പേര്. പേടി മാറാൻ വേണ്ടിട്ട് മുങ്ങിയിരിക്കല്. ഒരു ദിവസം തുടങ്ങി മൂന്ന് ദിവസം വരെ. അപ്പൊ 3 ദിവസമായിട്ടും പേടി മാറിയില്ലെങ്കിൽ പിന്നെയും മുങ്ങിയിരിക്കാം. 1 ദിവസം തുടങ്ങി 3 ദിവസം വരെ. പിന്നെ അടുത്തത് LKG ആണ്. അത് സൂപ്പർമാൻ എന്ന് പറയും. സൂപ്പർമാൻ അതായത് വെള്ളത്തിൽ പറന്നു നോക്ക്, 4 ദിവസം പറന്നു നോക്ക്, കൈ നീട്ടി പിടിക്കുക, ശ്വാസം വലിക്കുക. ശ്വാസം വലിച്ചു കഴിഞ്ഞാൽ വെള്ളത്തിൽ പൊങ്ങി കിടക്കും. വെള്ളത്തിൽ താലുമ പൊതിച്ചിട്ട് പറന്നു നോക്ക് 4 ദിവസം. പിന്നെ കാല് അടിക്കല്, അടുത്താണ് UKG കാലടിക്കല്, 4 ദിവസം. LP തല താഴ്ത്തി നീന്തല്, ഇവിടെ നീന്തൽ തുടങ്ങി. ഇത്രയും ദിവസം കൊണ്ട് നീന്തൽ തുടങ്ങും, അത് 4 ദിവസം. പിന്നെ UP ശ്വാസം എടുക്കല്, 4 തുടങ്ങി 8 ദിവസം വരെ.
പിന്നെ എച്ച് എസ് കൂടുതൽ സ്പീഡിൽ നീന്തുന്ന സ്ഥലമാണ് എട്ട് ദിവസം. അത് ചിലപ്പോ 16 ദിവസം വരെ ഉണ്ടോ. ഇവിടെയാണ് ശരിക്കും സ്പീഡിൽ നീന്തൽ പഠിക്കൽ. പിന്നെ പ്ലസ് വൺ പ്ലസ് ടു ആണ്, അവിടെ 8 ദിവസം നീന്തലുണ്ട്. അതായത് ഈ സൈഡില് നല്ല ആഴത്തില് നീന്തലാണ്, അവിടെ സ്പീഡ് കുറച്ചാണ് നമ്മൾ നീന്തുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ തുഴഞ്ഞു പഠിക്കലാണ് മറ്റുള്ള ദിവസങ്ങള്. അപ്പൊ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങളെല്ലാം പിടികിട്ടോ, എത്ര ദിവസം കൊണ്ട് പുഴ നീന്തി കിടക്കാൻ പറ്റും, പഠിക്കാൻ പറ്റുന്നുള്ളു. അത് കഴിഞ്ഞാൽ ക്രോസിങ്ങിന് തൊട്ട് മുമ്പ് തുഴഞ്ഞു കിടക്കലുണ്ട്. 3 ദിവസം 1 മണിക്കൂർ, 2 ദിവസം 2 മണിക്കൂർ. അന്നൊക്കെ ആഫ് ക്രോസിംഗ് ഉണ്ട്. ആഫ് ക്രോസിംഗ് ഈ സൈഡിൽ കൂടെ പോയിട്ട് അവിടെ തീരത്ത് കയറും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ക്രോസിംഗ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് പുതിയ പുതിയ ആളുകൾ വരണവർക്കൊക്കെ വായിച്ച് പഠിക്കാനുള്ള അവസരം കൊടുക്കുക. അപ്പൊ നമ്മളോട് ചോദിക്കില്ല എത്ര ദിവസം കൊണ്ട് നീന്തി കിടക്കാൻ പറ്റുമെന്ന് ചോദിക്കില്ല. ഇത് നോക്കി കഴിഞ്ഞാൽ അവർക്ക് തന്നെ കണക്കൂട്ടി എടുക്കാൻ എത്ര ദിവസം കൊണ്ട് നീന്താൻ പറ്റുന്നുള്ളു. അപ്പൊ അവിടെ എല്ലാം ഓക്കെയല്ലേ, മതി മതി. അപ്പൊ പുതിയ ആളുകൾ വരുമ്പോ ഇത് പഠിപ്പിക്കുക, ഇത് ഏറ്റവും മസ്റ്റാണ്. ഇത് അവിടെ തൂക്കിയിടണം. പുതിയ ആളുകള് ഈ ബോർഡുകൾ അയച്ച് മടക്കി പഴയ ആരെങ്കിലും ഒന്ന് വിളിച്ചിട്ട് ഇത് കൊണ്ടുവരണം. ഈ പൈപ്പ് അടക്കം അങ്ങോട്ട് കൊണ്ടുവരണം കേട്ടോ. പുതിയ ആളുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അത് തൂക്കിയേക്കുന്നത്. നമുക്ക് ക്ലാസ് തുടങ്ങാൻ പോലാ 5:50 ഇവിടെ വരണം. 6:00 ശേഷം നീന്തൽ പഠിക്കാൻ ആരും വരണ്ട. ഇന്ന് വരാൻ ഇത്ര വൈകി പോയി, ആളുകൾ വരാൻ വൈകി പോയി. അപ്പൊ അത് കാരണം അവിടെ ഒരുക്കാൻ ആളുകൾ ഉണ്ടായില്ല. പല ആളുകളും ഇവിടെ വന്ന് പറഞ്ഞു എന്നോട്. അപ്പൊ ഇവിടെ ആളുകൾ കുറവാണല്ലോ നമുക്ക് വിടാൻ വേണ്ടിട്ടേ. അവിടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കിയായിരുന്നോ? പൂർത്തിയായോ? ഒരുക്കങ്ങൾ പൂർത്തിയായിരുന്നോ? ആ കഴിഞ്ഞു. അപ്പൊ നാളെ തുടങ്ങി 6:00 ശേഷം ആരും നീന്തൽ പഠിക്കാൻ വരണ്ട. 6:00 മുമ്പ് വരിക, മുമ്പ് വരിക. എല്ലാവർക്കും വരാൻ കഴിയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോതമംഗലം അപ്പുറത്ത് ഊന്നുകല്ലെന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് 6:00 ഇവിടെ ബസ്സിലൊക്കെ കയറി വരാറുണ്ട് ആളുകൾ. പിന്നെ ചേർത്തലയിന്ന്, കഴിഞ്ഞ വർഷം ചേർത്തലയിന്ന് 6:00 വരുമായിരുന്നു. 7:00 ഒരു 6:00, 6:45 വരുമായിരുന്നു. അതൊക്കെ സ്ഥലം എവിടെയാന്ന് അറിയാമോ? 7:00 അറിയാമോ നിങ്ങൾക്ക്? വളരെ ദൂരെയുള്ള സ്ഥലമാണ്. നിങ്ങള് എത്ര പേര് കൂടിയാലും അല്ല, എത്ര പേര് ഇവിടെ ഉണ്ടെങ്കിലും ഉണ്ടല്ലോ, അവരുടെയൊക്കെ സ്ഥലത്തിന്റെ ദൂരെയായിരിക്കും. അപ്പൊ അതും വളരെ ശ്രദ്ധിക്കുക. നാളെ തുടങ്ങി നേരത്തെ വരിക, പരസ്പരം പറയുക, ആളുകളോട് പറയുക. നേരത്തെ വന്നാലാണ് ഇവിടെ നമുക്ക് അറേഞ്ച്മെന്റ്സ് നടത്തിയിട്ട് ഇവിടുത്തെ കാര്യങ്ങളനുസരിച്ചാണ് അവിടെ നീന്തലിറങ്ങാൻ പറ്റുള്ളൂ. എല്ലാവരും ഒന്ന് സഹകരിക്കൂലേ? ഹലോ, എല്ലാവരും സഹകരിക്കൂലേ? ആരും ഒന്നും മിണ്ടണില്ലല്ലോ. എല്ലാവരും സഹകരിക്കാന്ന് പറയണം. അതന്നെ നിങ്ങളറിയാവുന്ന ആളുകളോട് പറയുക, 6:00 മുമ്പ് വന്നാലാണ് നീന്തൽ പഠിക്കാൻ പറ്റുള്ളൂ. നീന്തൽ പഠിക്കുന്നത് നല്ലൊരു കാര്യമല്ലേ? നല്ല കാര്യല്ലേ? അപ്പൊ 6:00 മുമ്പ് വന്ന് പഠിച്ചാൽ എന്താ കുഴപ്പം? വൈകി വന്നു കഴിഞ്ഞാൽ നാളെ തുടങ്ങി നീന്തൽ പഠിക്കാൻ പറ്റില്ല. ഇന്നും കൂടെ കൂടി ഒരു അവസരം തരാം. വൈകി കഴിഞ്ഞാൽ നീന്തൽ പഠിക്കാൻ പറ്റില്ല. ഫോമ് കുനിഞ്ഞു നിന്ന് ഒന്ന് കൈയറിയിക്കുക. പുതിയ ആൾക്കാരെ ഒന്ന് ശ്രദ്ധിക്കുക. കുനിഞ്ഞു നിൽക്കുക, കൈ ഇങ്ങനെ നീട്ടുക. കൈ ഇങ്ങനെ നീട്ടിയിട്ട് ചെവിയോട് ചേർക്കുക, ബോഡിയോട് ചേർത്ത് പൊക്കുക. ഇങ്ങനെ കറക്കുക, രണ്ട് കൈ കറക്കുക. രണ്ട് എൽപി ഉണ്ട്. അപ്പൊ 2 ലീറ്റർ വേണം. എന്നാലും പെട്ടെന്ന് വേറെ ഇതാ പറ്റുള്ളൂ. നാളെ തുടങ്ങിയെങ്കിലും നമുക്ക് കറക്റ്റായിട്ട് നീന്തൽ തുടങ്ങാനുള്ളതാണേ. ഇത് പെട്ടെന്ന് കൃത്യമായിട്ട്. നിങ്ങളെല്ലാം പുഴ നീന്തി കിടന്നവരാണോ? കൈ കറക്കാത്തവര് നിക്കണത്? ഹലോ, നീന്തലറിയാൻ പാടാത്ത ആളുകൾ ഉണ്ടോ? ഹലോ, പുറയില് നീന്തലറിയാൻ പാടാത്ത ആളുകൾ ഉണ്ടോ? ഉണ്ടെങ്കിൽ പഠിക്കാനുള്ള അവസരം ഉണ്ട് കേട്ടോ. നീന്തൽ പഠിക്കലാണ് ഏറ്റവും എളുപ്പം. വെറുതെ നമ്മൾ കൈയും കാലും ഇങ്ങനെ അണുക്കി കഴിഞ്ഞാൽ വെള്ളത്തിൽ പൊങ്ങി കിടക്കും. ഒരുപാട് അകത്തല്ലേ സുഹൃത്തെ? ഹലോ, ഒരുപാട് അകത്തല്ലേ? ചെവിയില്ലേ? ചെവി ഏകദേശം ചെവിയോട് ചേർത്ത് ബോഡിയോട് ചേർത്ത് ഇത് ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ അകത്തണ്ട. അത് ഇങ്ങനെ കാണിക്കണ്ട, അടുപ്പിക്കണ്ട. രണ്ട് കൈയും മാറി. എച്ച് എസ് കാരെ എത്ര പേരുണ്ട് ഇപ്പൊ വന്നിട്ട്? അതിനകത്ത് കുഞ്ഞു പിള്ളേർ കൂടുതലുണ്ടോ? ഒരാളുള്ളൂ. ഈ 12 പേര് നേരത്തെ വന്നാലല്ലേ? എവിടെയാ എച്ച് എസ് എവിടെയാ? ഇവര് നേരത്തെ നല്ല അവിടെ ഒരുക്കങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനകത്തെ നിങ്ങളൊക്കെ 5:50 പറഞ്ഞ നല്ലതാണ്, അവിടെ ഒരുക്കങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. കഷ്ടപ്പെടണവര് മുഴുവൻ ഇങ്ങനെ കഷ്ടപ്പെട്ടു കൊണ്ടിരിക്കണം. അപ്പൊ എല്ലാവരും സഹകരിക്കും. നാളെ തുടങ്ങി നമുക്ക് നേരത്തെ ക്ലാസ് തുടങ്ങാനുള്ളതാണ്. ഇവിടുത്തെ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് വേണം ക്ലാസ് തുടങ്ങാൻ വേണ്ടിയിട്ട്.
അത് വളരെ ശ്രദ്ധിക്കുക. ഇനി ഇതില് ഇന്നും കൂടെ ഇങ്ങനെ പോകാം, നാളെ തൊട്ട് ആളുകൾ ഫോം വാങ്ങിച്ചുകൊണ്ട് പോകണം, 3 ദിവസത്തിനുള്ളില് ഫില്ല് ചെയ്ത് തരണം. അതാത് സ്ഥലങ്ങളിലേക്ക് ഇറങ്ങിക്കോട്ടോ, ഗ്രൂപ്പ് ലീഡർമാരുടെ നേതൃത്വത്തില് അതാത് സ്ഥലങ്ങളിലേക്ക് ഇറങ്ങിക്കാം. ഈ വർഷം പുതിയ സ്ഥലം പുതിയ ഫോം തരണം, എന്നാ മാത്രമാണ് ഗ്രൂപ്പിൽ കയറാൻ പറ്റുള്ളൂ. ഇന്നലെ കണ്ടില്ല, ഫെയിലുണ്ട്. അത് സാറൊരു സ്ട്രെച്ചിങ് കാണിച്ച